ഹലോ ഗൈസ്, നമ്മുടെ അടുത്ത് കുറച്ച് പേര് BBCൻ്റെ മൾട്ടി റൗണ്ട് എയർ പിസ്റ്റൽ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് നിലവിൽ ബെരേറ്റയുടെ 84FS അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇതിന് മെയിനായിട്ടുള്ള അട്രാക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാരൽ ലെങ്ത് ആണ്. ഏകദേശം 100 mm ആണ് ഇതിൻ്റെ ബാരൽ ലെങ്ത് വരുന്നത്. ടോട്ടൽ ലെങ്ത് 177 mm ആണ്. ബട്ട് ബാരൽ ലെങ്ത്തിന് വരുന്നത് 100 mm ആണ്. പിന്നെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം MTയിലാണെങ്കിൽ 650 ഗ്രാമാണ് ഇതിന് വെയിറ്റ് വരുന്നത്. പിന്നെ അതുപോലെ ഇതിൻ്റെ മാഗസിൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് 17 റൗണ്ട്സ് ആണ്. ഇതിന് പവർ വരുന്നത് ഏകദേശം 3 ജൂളാണ് വരുന്നത്. 360 FPS വെലോസിറ്റി കിട്ടുന്നുണ്ട്. ഏകദേശം ഇത് പിടിക്കുമ്പോൾ തന്നെ വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു മോഡലായിട്ടാണ് തോന്നുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞ പോലെ ഈ ഷോർട്ട് ബാരലാണ്. അതുപോലെ വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു മോഡൽ